മുഖ്യമന്ത്രി പിണറായി വിജയനോ കോവിഡ് സ്ഥിരീകരിച്ചു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും മരുമകൻ റിയാസനും കഴിഞ്ഞ ദിവസം കോവിഡ് സ്ഥിരീകരിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി സ്വയം നിരീക്ഷണത്തിലേക്ക് മാറിയ മുഖ്യമന്ത്രി ഇന്ന് കോവിഡ് പരിശോധന നടത്തിയിരുന്നു. പരിശോധനാ ഫലത്തിലാണ് കോവിഡ് പോസിറ്റീവ് എന്ന് കണ്ടെത്തിയത്. മുഖ്യമന്ത്രിയെ ഉടൻ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റും. നിലവിൽ മകളും മരുമകനും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. മുഖ്യമന്ത്രിക്ക് നിലവിൽ രോഗലക്ഷണങ്ങളൊന്നും തന്നെയില്ല. നിരീക്ഷണം മാത്രം മതിയാകുമെന്നാണ് മെഡിക്കൽ സംഘം നിലവിൽ നൽകുന്ന വിശദീകരണം. അതേസമയം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ കേരളത്തിൽ വലിയ രീതിയിൽ കോവിഡ് വ്യാപനം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇന്നു മുതൽ സംസ്ഥാനത്ത് കോവിഡ് പരിശോധനയും നിയന്ത്രണവും ശക്തമാക്കിയിട്ടുണ്ട്. കോവിഡ് രോഗികളുടെ എണ്ണം ഒന്നാം തരംഗത്തേക്കാൾ കൂടുതലാകാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ആശുപത്രികളിൽ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കാനുള്ള നടപടികളും ആരംഭിച്ചു. രാജ്യത്ത് ആദ്യമായി ഇന്ന് കോവിഡ് സ്ഥിരീകരിച്ചവരുടെ എണ്ണം 1.5 ലക്ഷം കടന്നു. സംസ്ഥാനത്ത് 4 മുതൽ പോലീസിന്റെ കർശന പരിശോധനയുണ്ടാകും. ഒപ്പം തന്നെ കൂടുതൽ സെക്ടറൽ മജിസ്ട്രേറ്റുമാരെയും ഇതിനായി നിയമിച്ചിട്ടുണ്ട്. കേരളത്തോട് ചേർന്ന് കിടക്കുന്ന കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ കർശന നിയന്ത്രണങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. നാട്ടുവാർത്ത, തിരുവനന്തപുരം.